ഈ വർഷങ്ങൾ മുഴുവൻ വിവാദങ്ങളിൽ ദുരൂഹതയിലൊക്കെ നിറഞ്ഞിരുന്ന ഒരിടമാണ് അഭയമരിച്ച കോട്ടയത്തെ പൈസ്റ്റൺ കോൺവെന്റ്. ഉഴവൂർ സെന്റ് റോക്കി സെമിത്തേരി പള്ളിയിലാണ് അഭയെ അടക്കം ചെയ്തത്. ഈ വിധി വരുന്ന വേളയിൽ അഭയുടെ ഓർമ്മകൾ ഉറങ്ങുന്ന സ്ഥലങ്ങളിലൂടെ ഒരിക്കൽ കൂടി ഏഷ്യാനെറ്റ് ന്യൂസ് സഞ്ചരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി 1987 കോട്ടയം അരീക്കര സ്വദേശിയായ ബീന എന്ന സിസ്റ്റർ അഭയ കോട്ടയം സെയിന്റ് ജോസഫ് കന്യാസ്ത്രീ സമൂഹത്തിൽ ചേരുന്നത്. 1990 നിത്യവ്രത വാഗ്ദാനം നൽകി കർത്താവിൻ്റെ മണവാട്ടിയായി. കോട്ടയം BCM കോളേജിൽ പ്രീ ഡിഗ്രിക്ക് ചേർന്ന അഭയ കോളേജിൽ പോയി വരാനുള്ള സൗകര്യത്തിനാണ് ഈ പയസ്റ്റൺ കോൺവെന്റിലെത്തിയത്. പഠിക്കാനായി പുലർച്ചെ 4 ഇവിടുത്തെ തൻ്റെ മുറിയിൽ നിന്ന് എഴുന്നേറ്റ അഭയ പ്രഭാതകൃത്യങ്ങൾക്ക് ശേഷം താഴത്തെ നിലയിലെ അടുക്കളയുടെ ഭാഗത്തെത്തി. അടുക്കളയിലെ സമീപത്തുള്ള കിണറിൽ മരിച്ച നിലയിലായിരുന്നു അഭയെ പിന്നീട് ഇവിടുത്തെ അന്തേവാസികൾ കണ്ടത്. ചെരുപ്പും ശിരോവസ്ത്രങ്ങളും കിണറിന് സമീപം കിടന്നിരുന്നു. അന്നു മുതൽ ഇന്ന് വരെ കേരളത്തിൻ്റെ കണ്ണും കാതും ഈ ഒരാൾ പൊക്കമുള്ള മതിലിനപ്പുറത്തെ കിണറ്റിൽ നിന്ന് കണ്ടെടുത്ത ഒരു കന്യാസ്ത്രീയുടെ മരണത്തിൻ്റെ സത്യാവസ്ഥ തേടി അലയുകയായിരുന്നു. പോലീസ്, ക്രൈംബ്രാഞ്ച്, പ്രതികളുമായുള്ള തെളിവെടുപ്പ്, CBI, അങ്ങനെ ഈ പയസ്റ്റൺ കോൺവെന്റ് വാർത്തകളിൽ ഇടം പിടിച്ചുകൊണ്ടേയിരുന്നു. എല്ലാം 2020 December 22 എന്ന ഈ ദിവസത്തിനായി. ഉഴവൂർ അരീക്കര സെന്റ് റോക്കീസ് ജ്ഞാനായ കത്തോലിക്ക പള്ളിയുടെ സെമിത്തേരിയിലാണ് അഭയെ സംസ്കരിച്ചത്. ഇവിടുത്തെ 119 നമ്പർ കുഴിമാടമാണ് അഭയുടേത്. 1992 March 31 ഇവിടെ അഭയുടെ സംസ്കാരം നടന്നത്. ഈ കല്ലറയ്ക്ക് തൊട്ടു മുന്നിലിരുന്ന് കരയുന്ന അഭയുടെ പിതാവ് തോമസിൻ്റെ ദൃശ്യങ്ങൾ ഏഷ്യാനെറ്റ് ന്യൂസിലൂടെ ലോകം കണ്ടിരുന്നു. മറ്റെല്ലാ കല്ലറകളുടെ മുന്നിലും മരിച്ചവരുടെയും കുടുംബത്തിൻ്റെയും പേരെഴുതാൻ സഭ തയ്യാറായപ്പോൾ ഇവിടെ അഭയുടെ കല്ലറയ്ക്ക് മുന്നിൽ അതൊന്നും ഉണ്ടായില്ല. അഭയുടെ ബന്ധുക്കളായി കോട്ടയത്ത് ആകെയുള്ളത് അഭയുടെ സഹോദരൻ്റെ ഭാര്യയും മക്കളുമാണ്. അരീക്കരയിലെ അഭയ ഭവൻ എന്ന ഈ വീട്ടിലാണ് അവരുടെ താമസം. അഭയ ജനിച്ചു വളർന്ന അരീക്കര എന്ന ഈ ഗ്രാമവും സെന്റ് റോക്കീസ് ജ്ഞാനായ കത്തോലിക്ക ദേവാലയവും എല്ലാവരും 28 കാത്തിരുന്നത് ഈ ഒരു ദിവസത്തിന് വേണ്ടിയായിരുന്നു. കോട്ടയത്ത് നിന്നും GKP വിജേഷിനൊപ്പം RP വിനോദ്, ഏഷ്യാനെറ്റ് ന്യൂസ്.